dear friends, welcome to Journey of Rose. ക്യാൻഡിയിലെ പുല്ലെല്ലാം വെട്ടി ക്ലിയർ ആക്കണം. നമ്മൾ ഇപ്പോൾ നല്ല വെതറാണ്, ആ സമയത്ത് നമ്മൾ പുല്ലും കാര്യമെല്ലാം ക്ലീൻ ആക്കി വെക്കണം. അതേപോലെ തന്നെ വിൻ്റർ ടൈമിൽ സ്നോ എല്ലാം ക്ലീൻ ചെയ്ത് നമ്മളെ വീട് വൃത്തിയായിട്ട് വെക്കണം. ഞാനിതൊരു ടെമ്പററി ഹോമായിട്ട് ഫൈൻഡ് ചെയ്തതാണ്. നാട്ടിൽ നിന്ന് വന്നിട്ട് നാട്ടിൽ എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു, അതിനെല്ലാം പോയതായിരുന്നു. അപ്പം ആ വീടിൻ്റെ പരിപാടിക്ക് വേണ്ടി അവസാനത്തെ മിനുക്ക് പണിക്കെല്ലാം വേണ്ടി നാട്ടിൽ പോയതാണ്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് പെട്ടെന്ന് ഫൈൻഡ് ചെയ്തതാണ് ഈ സാധനമുണ്ട്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. അതിൻ്റെ വണ്ടി, എൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അത് എടുത്തിട്ട് പുല്ല് വെട്ടാൻ നോക്കട്ടെ, വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. വണ്ടീനോട് തട്ടാനാ പറയണേ. ഇതാണ് സാധനം. പേരെന്താ കൊബാൾട്ട്. ഓ, ഇതിന്റെ കുറെ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ വണ്ടിയെല്ലാം ഉണ്ട് പുല്ല് വെട്ടി. ഇതാണ് സംഭവം. ഇതെനിക്ക് പഠിപ്പിച്ചു തന്നത്, ഇത് വലിച്ചിട്ട് ഇത് ഓണാക്കണം. ഇത് പിടിച്ചിട്ട് നമ്മൾ ഇത് ഓണാക്കണം, എന്നാലാണ് ഇത് ഓണാവുക. അപ്പം ട്രൈ ചെയ്ത് നോക്കാം. അയ്യോ, ഇതിന് പവർ വെക്കണം, പവർ കഴിവ്. പറഞ്ഞു വരുമ്പോൾ ഇതാണ് ഇവിടുത്തെ ഗ്യാരേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാർ വെക്കുന്നത് അത്യാവശ്യം അല്ലറ ചില്ലറ അലമ്പ സാധനം എല്ലാം വെക്കുന്നതാണ്. ചിലപ്പോൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് സൂപ്പറാക്കി വെക്കും. ഇത് ഒരു അത്ര നല്ലതെന്നല്ല, ജസ്റ്റ് ലോക്കൽ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തത്. ഇതിൻ്റെ ഉള്ളിൽ എന്തെന്നാണ്, ഞാൻ വല്ലപ്പോഴും വരുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ വാഷിംഗ് മെഷീനും ഡയറും ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പം ഇടയ്ക്ക് വരും. ഈ കാറിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ബെൻസാണ്. കണക്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്നാമത് കറണ്ട് പേടിയാ. സത്യം പറഞ്ഞാൽ എനിക്കൊരു വസ്തു അറിയില്ലായിരുന്നു. ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പം അത് പിടിച്ചിട്ട് ഇത് ഞെക്കിയിട്ട് മേലോട്ട് സംഗതി എത്രയാണോ ജസ്റ്റ് ഒന്ന് പിടിച്ചൊന്ന് വലിച്ചാൽ മതി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞെക്കുവാണേ. വളരെ സിമ്പിളാണ്. ഒന്നിയാൽ മതി. ഏറ്റവും എൻ്റെ വീട്ടിലേക്കൊന്ന് മേടിച്ചു കൊടുക്കാൻ അച്ഛനെ പറഞ്ഞിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം. ഈ സാധനം അത് അയച്ച് മാറ്റണം. ഇത് പുല്ല് പറയുമ്പോൾ അറിഞ്ഞിട്ടില്ലല്ലേ.
എല്ലാം കഴിഞ്ഞു. ജസ്റ്റ് ഇപ്പോൾ 9 മണിയായി, രാത്രി 9 മണിയായി. നോക്ക്, നല്ല വെളിച്ചമല്ലേ. ഇത്രയും ടൈമായിട്ടും ഈ സമ്മർ ടൈമിൽ ഒരു 9-9:30 ആയാലും 10 മണിയായാലും നല്ല വെളിച്ചം ഉണ്ടാവും. വിൻ്റർ ടൈമിലാണെങ്കിൽ പെട്ടെന്ന് നേരം ഇരുട്ടാവും. രാവിലെയും ലേറ്റായിട്ടാണ് സൂര്യൻ ഉദിക്കും. സമയം നമ്മൾ ഓരോരോ സമയത്ത് ഈ ടൈം സോണ് അവർ മാറ്റും. 1 മണിക്കൂർ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യും. അപ്പം മൊത്തത്തിൽ കഴിഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ചെയ്ത പണി ജസ്റ്റ് ഒരു അരമണിക്കൂർ കൊണ്ട് പരിപാടി ചെയ്തതാണ്. ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ ജസ്റ്റ് ഒരു വൃത്തിയില്ലാണ്ടാക്കിയത് ഫസ്റ്റിലത്തെ പ്രാവശ്യം ചെയ്തതുകൊണ്ട് ക്ലീനാക്കി. ഇവിടെ ഒന്നും ആയിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല ഈ ഏരിയ. ഓക്കെ, അതിനെല്ലാം എന്തെങ്കിലും ടൂൾ വേണം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് താമസിക്കാൻ വന്നതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. എൻ്റെ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഇവിടെ വന്നിട്ട് കോൺട്രാക്റ്റ് ആൾക്കാരുണ്ട്, അവർ വന്നിട്ട് ക്ലീൻ ചെയ്യും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. എനിവേ, താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു. ജേർണി ഓഫ് റോസ്. Tell me pretty lies, look me in the face, tell me that you love me.